മഴ പെയ്യുന്ന ഒരു തണുത്ത വൈകുന്നേരം കാട്ടിൽ ഒട്ടേക്ക് നടന്നുകൊണ്ടിരുന്നു കിട്ടുപൂച്ച. അപ്പോൾ ഒരു ചെറു ശബ്ദം ചീ കിട്ടുവിന്റെ ചെവിയിലെത്തി. ഒരു ചെറിയ പക്ഷി ചിറക്ക് പരിക്കേറ്റ് വിറച്ചു കിടക്കുന്നു. പേടിക്കേണ്ട, ഞാനുണ്ടല്ലോ. അവൻ പക്ഷിയെ തന്റെ കുടിലേക്ക് കൊണ്ടുപോയി. ദിവസങ്ങൾക്കിടെ കിട്ടു സ്നേഹത്തോടെ പക്ഷിയെ പരിചരിച്ചു. എനിക്ക് വീണ്ടും പറിക്കാനാകുമോ? നിനക്ക് കഴിയും, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഒരു പ്രഭാതത്തിൽ പക്ഷി തന്റെ ചിറകുകൾ നീട്ടി പറന്നു. കിട്ടു കണ്ണുനീരോടെ പുഞ്ചിരിച്ചു. സ്നേഹം ഒരിക്കലും നഷ്ടമാകില്ല.